മഴക്കാലമായാൽ പിന്നെ ചുമയും ജലദോഷവും തുടങ്ങുകയായി. കഫക്കെട്ടും ചുമയും അതുപോലെ മറ്റു ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരേറെയാണ്. ചെറിയ ജലദോഷത്തിൽ തുടങ്ങിയാൽ പിന്നെ നല്ല ചുമയിലേക്കായിരിക്കും എത്തിച്ചേരുക. മറ്റ് രോഗങ്ങളുടെ മുന്നോടിയായി വരുന്ന ചുമയല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാം. അതെങ്ങനെയാണ്, അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഏതൊക്കെ ഇൻഗ്രീഡിയൻ്റ് എത്രയൊക്കെ അളവിൽ ചേർക്കണം എന്നറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ വെറ്റിലയാണ്. ഞാനിവിടെ 2 വെറ്റില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയത് എടുത്തതാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെറ്റില കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വാങ്ങി വെച്ച വെറ്റിലയിൽ നിന്ന് 2 എടുത്തതാണ്. മഴക്കാലമൊക്കെ തുടങ്ങിയാൽ നമ്മൾ ഇതുപോലെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്കോ മുതിർന്നവർക്കോ ചുമയോ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഡ്രിങ്കുകളൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ യൂസ്ഫുള്ളാണ്. ഇത് പെട്ടെന്ന് അങ്ങനെ വാടി കരിഞ്ഞൊന്നും പോവില്ല, ഒരാഴ്ചയൊക്കെ സുഖമായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ കഴുകി വൃത്തിയാക്കിയ വെറ്റിലയൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊന്ന് വാടിയതുകൊണ്ട് മുറിച്ചെടുക്കാൻ കുറച്ച് പാടുണ്ട്. ഫ്രഷ് ആണെങ്കിൽ നമുക്ക് ഒടിഞ്ഞൊടിഞ്ഞിങ്ങനെ പോരും. ബീറ്റൽ ലീവ്സ് എന്നാണ് വെറ്റിലയുടെ ഇംഗ്ലീഷ് നാമം. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ് വെറ്റില. നമ്മൾക്ക് ഈ വെറ്റില ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഞാൻ ഒരാൾക്ക് കുടിക്കാനുള്ള ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അതിനാദ്യമായിട്ട് നമ്മളുടെ വെറ്റില തന്നെയാണ് ആഡ് ചെയ്യുന്നത്. വെറ്റില നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച്, നിങ്ങൾക്ക് ഇതിൻ്റെ തണ്ട് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഞാൻ തണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറ്റില ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ട 3-4 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിലാദ്യത്തേത് പനിക്കൂർക്കയിലയാണ്, കഞ്ഞിക്കൂർക്കയില എന്നൊക്കെ പറയും. ഈ പനിക്കൂർക്കയില 1-2 നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ജലദോഷത്തിനും നീരിളക്കത്തിനും ഒക്കെ നമ്മൾ റെമഡി ആയിട്ട് പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒന്നാണ്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ പ്രധാനപ്പെട്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റായ തുളസിയിലയാണ്. തുളസിയില നിങ്ങൾക്ക് ഏത് തുളസിയില വേണമെങ്കിലും എടുക്കാം. കൃഷ്ണ തുളസിയോ അല്ലെങ്കിൽ സാധാരണ തുളസിയില എടുക്കാം. ഇത് ഒരു 6-7 ഇതളുകൾ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇടുക. വീണ്ടും നമുക്ക് ആഡ് ചെയ്യേണ്ടത് ജീരകമാണ്, നല്ല ജീരകം. നല്ല ജീരകം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതിയാവും. അതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അധികം എരിവൊന്നും അവർ കഴിക്കില്ലായിരിക്കും അല്ലെങ്കിൽ കുടിക്കില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് നന്നായി ചതച്ചത് അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വീട്ടിലുള്ള കുരുമുളക് തന്നെ ഒന്ന് നന്നായി ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് അധികം ഉള്ളതുകൊണ്ട് ചിലപ്പം കുട്ടികൾ കുടിക്കില്ലായിരിക്കും, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചുക്ക് പൊടിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച ചുക്കിൻ്റെ പൊടിയാണ്. ചുക്കെന്ന് പറഞ്ഞാൽ ഇഞ്ചി ഉണങ്ങി എടുക്കുന്നതിനാണ് ചുക്കെന്ന് പറയുന്നത്. ഇനി ചുക്ക് പൊടി ഇല്ലാത്തവർക്ക് നമുക്ക് പച്ച ഇഞ്ചി കഷ്ണങ്ങൾ, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇതിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് പൊടിയും ചുക്ക് പൊടിയും ഞാൻ 1/2 ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഏറ്റവും അവസാനമാണ് ചേർക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ചുമയും കഫക്കെട്ടിനെയും ജലദോഷത്തിനെയും എല്ലാം വേരോടെ പറിച്ച് കളയാൻ കഴിവുള്ളവയാണ്. നമ്മളിനി ഈ ഡ്രിങ്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിന് ആദ്യമായിട്ട് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തിളപ്പിക്കാം. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്ക് ചെറിയ തീയിലൊന്ന് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ തുളസിയിലയുടെയും നമ്മൾ ചേർത്ത വെറ്റില, കുരുമുളക്, ജീരകം എല്ലാത്തിൻ്റെയും സത്ത് കൃത്യമായിട്ട് തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. വളരെ എഫക്റ്റീവായ ഒരു ഡ്രിങ്കാണിത്. രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് വീതം, അത് ചെറിയ ഗ്ലാസ്സോ വലിയ ഗ്ലാസ്സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ടാണ് കുടിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കുടിക്കുക. നല്ല ചുമയും ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 3-4 ദിവസം അടുപ്പിച്ച് കുടിക്കാം. ഇനി ഈ റെമഡി ഒന്നും നിങ്ങൾക്ക് ഫലപ്രദമായില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെ തന്നെ കാണേണ്ടതാണ്. കഫക്കെട്ടിനെയൊക്കെ വേരോടെ പറിച്ചെറിയാൻ തക്കവണ്ണം നല്ല കഴിവുള്ളതാണ് നമ്മളുടെ ഈ ഡ്രിങ്ക്. മഴക്കാലം ആകുമ്പോൾ നമ്മൾ ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കുന്ന ചുക്ക് കാപ്പിയാണ്. ഇത് തിളയ്ക്കുമ്പോൾ വരുന്ന ആ സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ ചുക്ക് കാപ്പിയുടെ തന്നെ ഒരു സ്മെല്ലാണ്. നമ്മൾ കാപ്പിപ്പൊടി ഇട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ചുക്ക് കാപ്പിയെ കഴിഞ്ഞും ഇരട്ടി ഗുണമാണ് നമ്മുടെ ഈ ഡ്രിങ്ക് നമുക്ക് തരുന്നത്. ഡ്രൈ കഫിനുള്ള ഒരു ബെസ്റ്റ് റെമഡിയാണിത്. തൊണ്ടയ്ക്കുണ്ടാകുന്ന കരകരപ്പൊക്കെ മാറുകയും ചെയ്യും.
ചെറിയ ചൂടോടെ വേണം കുടിക്കാനായിട്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന വെറ്റിലയ്ക്ക് ആൻറ്റി മൈക്രോബിയൽ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും വളരെയധികം ശരീരത്തിന് നല്ലതാണ്. ഈ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടകളിൽ നിന്ന് വാങ്ങുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രിങ്ക്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണമെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് പറയാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ മഴക്കാലത്ത് ഇത് ചുമയും കൊണ്ടും കഫക്കെട്ട് കൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളും ആൾക്കാരും ഉണ്ടാവും. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കൽക്കണ്ടം തന്നെയാണ്. നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നത്. പനം കൽക്കണ്ടം കിട്ടുകയാണെങ്കിൽ അതും ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ സാധാരണ വെള്ള കൽക്കണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ഇല്ലാതെ വേണമെങ്കിലും കുടിക്കാം, ഒരു കുഴപ്പമില്ല. കുട്ടികളൊക്കെ കുടിക്കണമെങ്കിൽ ഒരു ചെറിയ മധുരം കൂടി ഉണ്ടാവണം. അതായത് ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ തീരെയും എരിവ് ഇടാതെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് കുരുമുളക് ചേർത്താലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണം നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു സമയത്ത്, ഈ മഴക്കാലത്ത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക പ്രത്യേകം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു. ബൈ. ടേക്ക് കെയർ.